ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്പർ 1 ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന TV സീരീസ് ആണ് ലാ കാസ ഡെ പാപ്പൽ അഥവാ മണി ഹെയ്സ്റ്റിൽ. ഈ സീരീസിൻ്റെ ഒരു റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സീരീസിൽ നമ്മുടെ മാസ്റ്റർ ബ്രെയിൻ ആയ പ്രൊഫസർ ഒരു പേപ്പർ ബേഡ് ഉണ്ടാക്കുന്നുണ്ട്, അതായത് ഓർഗാമിക് ബേഡ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ആവശ്യം അധികം കട്ടി കൂടിയതോ കുറഞ്ഞോ അല്ലാത്തൊരു പേപ്പറാണ്. അപ്പോൾ ഞാൻ അവിടെ എടുത്തേക്കുന്നത് ഒരു ചാർട്ട് പേപ്പറാണ്. നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നൊരു ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ റെഡ് ചാർട്ട് ഇപ്പോൾ ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ കൊറോണ കാരണം എല്ലാ ഐറ്റംസൊന്നും ഇല്ല ഇപ്പോൾ അവിടെ. അപ്പോൾ ഞാൻ ഒരു വൈറ്റ് ചാർട്ട് മേടിച്ചിട്ട് അതിൽ റെഡ് പെയിൻ്റ് അടിച്ചേക്കണാണ്. അപ്പോൾ കളർ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇതിങ്ങനെ കോണായിട്ട് മടക്കാം. ഇതുപോലെ തന്നെ എതിർവശത്തേക്ക് അതേപോലെ തന്നെ മടക്കുക. നിവർത്തിയിട്ട് ഇത് ഹാഫായിട്ട് ഇതേപോലെ മടക്കുക. അതുപോലെ തന്നെ ഇങ്ങോട്ടും. അപ്പോൾ ഇത് രണ്ടും ഇങ്ങോട്ടും കോണോട് മടക്കിയിട്ട് പിന്നെ ഇത് പകുതി ഇങ്ങോട്ടും മടക്കിയിരിക്കുന്നത്. അതിനുശേഷം ഈ കാണുന്ന അളവുള്ളത് ഈ 4 കോണിലുള്ളത് സെൻറ്ററിലോട്ടിട്ട് എടുക്കുക. അതുപോലെ ഒരു സൈഡിലേക്ക് 3 ഇതായിട്ട് മടക്കണ്ടോ, 3 മൂലയും ഇതൊക്കെ മടക്കണ്ടോ. ഒരു മൂല നമുക്ക് എതിർവശത്തേക്കാണ് മടക്കേണ്ടത്. ഇതൊരെണ്ണം ബാലൻസ് വരുന്നത് തിരിച്ച് ഇങ്ങോട്ടായിട്ട് മടക്കുക. അപ്പോൾ ഒരെണ്ണം ഈ ഭാഗത്തേക്കും ഈ 3 ഒരു സൈഡിലായിട്ട് വെക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഭാഗമല്ല, ഈ 3 മടക്കിയിട്ടുള്ള ഭാഗം ഈ 4 കോണും ഈ സെൻറ്ററിലോട്ടായിട്ട് പോയിൻ്റ് സെൻറ്ററിലോട്ടായിട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തോട്ട് മടക്കി വെച്ചിട്ടുള്ള ഒരു ഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. ആ ഭാഗം ഇങ്ങനെയുള്ള ഭാഗത്തിന് നേരെ ഇങ്ങോട്ടായിട്ട് മടക്കുക. ഇങ്ങനെ പകുതിയായിട്ട് മടക്കി വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ട്രയാങ്കിൾ പോലെ വരും. അതായത് ഇവിടെ മടക്കുമ്പോൾ നേരത്തെ മടക്കി വെച്ച് 2 ഭാഗത്തൊരു മടപ്പിരിക്കുന്നുണ്ട്, അത് നമുക്ക് നിവർത്തണം. അതായത് ഇങ്ങനെ ഇതേപോലെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുക. ഉള്ളിൽ കറക്റ്റായിട്ട് ആയില്ല വെച്ചിങ്ങനെ വാങ്ങി വരില്ല. ഇതും പുറത്തോട്ട് എടുക്കുക. ഇതപ്പം ഇങ്ങനെ ആയിട്ടൊരു ഭാഗം കിട്ടും നമുക്ക്. അപ്പം അതിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ 2 പകുതി നിൽക്കുന്നുണ്ടായിരിക്കും. അത് നമുക്ക് എണ്ണം അങ്ങനെ നിവർത്താം. അത് ഏകദേശം നമ്മളൊരു തവള ഉണ്ടാക്കുന്ന ആകൃതിയിലായിട്ടുണ്ട്. ഇതിന്ന് ഈ നിൽക്കണ ഭാഗം ഒന്ന് വിരലുകൊണ്ട് ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പ്രൊസീജിയറാണ്. നിങ്ങൾക്ക് ഈ കൊറോണ സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ നല്ല ടൈം പാസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വ്യത്യസ്ത ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്യാം. നമുക്കിപ്പോൾ ഏത് പേപ്പറാണ് കിട്ടുന്നത് ആ പേപ്പറിൻ്റെ അളവിൽ നമുക്കിപ്പോൾ പേപ്പറൊന്നും അവൈലബിൾ അല്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ
പെയിൻ്റ് അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ പേപ്പറിൽ ചെയ്ത് നോക്കാം. പിന്നെ ഇതേപോലത്തെ വേറെ പേപ്പർ വർക്ക് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.